അധ്യായം 8-ാം വാക്യവും ലൂക്കോസ് 13-ാം അധ്യായം 12-ാം വാക്യം. രണ്ട് വാക്യങ്ങളെ കർത്താവിലേക്ക് ഏൽപ്പിച്ചു വായിക്കാം. ലൂക്കോസ് ആദ്യം ലൂക്ക 13-ാം അധികാരം 12-ാം വചനം വാസിക്കാം. അതിന് പിറകെ ലൂക്ക 6-ാം അധികാരം 9-ാം വചനം. 8-ാം വാക്യം. ஸ்திரீயே உன் பலவீனத்திலிருந்து விடுதலையாக்கப்பட்டாய் என்று சொல்லி அவன் மேல் தமது கைகளை வைத்தார். உடனே அவன் நிமிர்ந்து தேவனை மகிமைப்படுத்தினார். லூக்கா 6-ாம் அத்தியாயம் 8-ாம் வாக்கியம். அடுத்த வாக்கியம். அப்பொழுது இயேசு அவர்களை நோக்கி நான் உங்களிடத்தில் ஒன்று கேட்கிறேன். ஓய்வு நாளில் நன்மை செய்வதோ தீமை செய்வதோ ஜீவனை காப்பதோ அழிப்பதோ எது நியாயம் என்று கேட்டு அவர்கள் எல்லாரையும் சுற்றி பார்த்து அந்த மனுஷனை நோக்கி உன் கையை நீட்டு என்றார். உன் கையை நீட்டு என்றார். அப்படியே அவன் தன் கையை நீட்டினான். உடனே அவன் கை மறு கையை போல சொஸ்தமாயிற்று. அப்படியே அவனுடைய சூம்பின கை மறு கையை போல சொஸ்தமாயிற்று. மலையாளத்தால் 2 வாக்கியங்கள் படிச்சாங்க. അവരുടെ വിചാരം അറിഞ്ഞിട്ട് അവൻ മരണമായുള്ള മനുഷ്യനോട് എഴുന്നേറ്റ് നടുവിൽ നിൽക്കുക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്നു. യേശു അവരോട്, ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ശബ്ദത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ഏത് വിഹിതം എന്ന് ചോദിച്ചു. യേശു അവളെ കണ്ട് അടുത്ത് വിളിച്ചത്, സ്ത്രീയെ ഇത് ലോകത്തിന് അഴിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, യേശുവിൻ വചനങ്ങൾക്ക് വേണ്ടി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ തുടർന്ന് പരിശുദ്ധാത്മാവിനോട് ഇടപെടുമാറാകണം. ദൈവത്തിന്റെ സഹായം കർത്താവെ കൂടിയിരിക്കട്ടെ. കർത്താവെ എന്ത് സംസാരിക്കുമോ കർത്താവിനോട് പരിശുദ്ധാത്മാവ് ഇടപെടുമാറാകണം. ജനത്തിന്റെ ഹൃദയങ്ങൾ കർത്താവെ വചനത്തിലേക്ക് കൊണ്ട് ചേർക്കുമാറാകണം. കർത്താവിന്റെ ബലം കർത്താവെ ഈ കാലങ്ങളിൽ കൂടിയിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവ് സ്നേഹം കൂടിയിരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്തോഷമായി എല്ലാവരും സോദരത്തോട് ഹല്ലേലൂയ. ഇന്ന് വായിച്ച വാക്യം, ഇന്ന് വാസിத்த வசனம் லூக்கா 13-ாம் அதிகாரம் 12-ாம் வசனம் பாருங்க சொல்லுகிறது, உன் பலவீனத்தில் நின்று விடுதலையாக்கப்பட்டாய் என்ற ஒரு வார்த்தையில் கூறப்படுகிறது. നമ്മൾ ഇന്ന് വായിച്ച ലൂക്കോസ് 13-ാം അധ്യായം 12-ാം വാക്യം ഇങ്ങനെ കാണുന്നു, സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബലവീനത്തെ കർത്തർ തൊട്ട നാളായിരുന്നത് ഓയ്വ് നാൾ. ആ സ്ത്രീയുടെ മേലുള്ള ബലഹീനത്തിന്മേല് രോഗത്തിന്മേൽ ദൈവം തൊട്ട ദിവസമായിരുന്നു ശബത്ത് നാൾ. അവൻ ഇനിയൊരു വസ്ത്രം വാസിத்தோம். അവൻ സൂപ്പിന കൈയുടെയുடைய കരങ്ങളെ ദൈവം തൊട്ടത് ഓയ്വ് നാളായിരുന്നത്. അതുപോലെ വരണ്ട കൈയുള്ള മനുഷ്യനെ തൊട്ടതും ശബത്ത് നാളിലായിരുന്നു. അവൻ 2 നാட்களிலும் ബലഹീനപ്പെട്ടവരെ ദൈവം വിടുവിத்தார். ഈ രണ്ട് ഇടത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ ബലഹീനതയിൽ ഇരുന്ന വ്യക്തികളെ ദൈവം തൊടുവാനിടയായി. ஆனால் இப்பொழுது நாம் வந்திருப்பது அவன் உயிர்ப்பின் நாளுக்குள்ளாய் கடந்து வந்திருக்கிறோம். ഇന്ന് നമ്മൾ ആയിരിക്കുന്നത് ഉയർപ്പിന്റെ ദിവസത്തിലാണ്. അവൻ ഉയർപ്പിനുള്ള നാളുടെ മുഖ്യത്വം ബലഹീനം மட்டுமல்ல, ഈ ഉയർപ്പിന്റെ നാളിൽ അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് രോഗസൗഖ്യം മാത്രമല്ല, അവൻ മരണത്തെയും അവൻ ഇല്ലാത്തതെയും ദേവൻ അവൻ ഉരുവാக்குகிற നാളായി ദേവൻ മാറ്റിയിരിக்கிறார். നമ്മുടെ ദൈവം ഉയർപ്പിന്റെ നാൾ പറയുന്നത് മരണത്തെ ദൈവം ജയിച്ച നാളായിരിക്കുന്നു. അവൻ அப்படி என்றால் சகலத்தையும் ஜெயமாக தேவன் நமக்காய் கொடுத்திருக்கிறார். അങ്ങനെയാണെങ്കിൽ ദൈവം സകലത്തെ നമുക്ക് ജയമായിട്ട് കൊടുത്തിരിക്കുന്നു. அவன் இந்த வசனத்தை வாசிக்கும் கர்த்தரோடு சொன்னது, இன்றைய அவன் ஆராதனையில் அவன் தேவன் அவன் பலவீனத்தோடு இருக்கிற பல விஷயங்களை கர்த்தர் தொட போகிறார். இந்த ദൈവം ഈ വചനം കൊടുക്കുമ്പോൾ സംസാരിക്കുവാനിടയായിരുന്നു, ബലഹീനരിക്കുന്ന പല കാര്യങ്ങളുടെ ദൈവം ഇന്ന് സൗഖ്യം കൊടുക്കുവാനിടയായി. ബലവീനത്തോട് இருக்கிறவர் തയ്യാറായി കൊടുക്കുക. You are going to heal today. നിങ്ങൾ ബലഹീനതയിൽ ഇരിക്കുന്നവർ തയ്യാറാവണം. ഇന്ന് ദൈവം നിങ്ങളെ സുഖമാക്കുന്ന ദിവസമാണ്. അവൻ അതിന്റെ സാക്ഷി
ആമേൻ ഹന്ന മുഖാന്തരം നമ്മൾ ഇത് കേട്ടിരിക്കുന്നു. அதோட சாட்சியா இந்த ஹன்னா இவரோட கேட்கிறது. ஆமேன் கொரிந்தியர் நம்ம வாசித்த அந்த வசனத்தை கொண்டு மகளை சொல்லி தேவன் ஆமேன் முன்பாகவே தேவன் முன்குறித்து விட்டார். നമ്മൾ 2 കൊരിന്ത്യർ വായിച്ച ആ വചന പ്രകാരമായി ദൈവം ആ വചനത്തിൽ പ്രകാരമായി ഹന്നയെ ഓൾറെഡി സുഖമാക്കിയിരിക്കുന്നു. ആമേൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആമേൻ ഉയർപ്പിൻ നാളിൽ ദേവൻ കൊടുത്തത് സുഖം மட்டுமல்ல കൃപയിൽ കൃപയെ ദൈവം നമുക്കായി കൊടുത്തിരിക്കുകയാണ്. ഉയർപ്പിൻ നാളിൽ ദൈവം കൊടുത്തത് സുഖം മാത്രമല്ല കൃപമേൽ കൃപ പെരുകിക്കൊണ്ടിരിക്കുന്നു. ആമേൻ இந்த ஆராதனையிலே எக்ஸ்கியூஸ்களை தேவன் நம்மை விட்டு மாற்ற போகிறார். பலவிதமான எக்ஸ்கியூஸ்களை இந்த ஆராதனை தெய்வம் மாற்றுவார். பலவீனம் என்கிற எக்ஸ்கியூஸை தேவன் நம்மை விட்டு மாற்ற போகிறார். பலவீனம் என்ற ஆ எக்ஸ்கியூஸ்களை தேவன் நம்மை விட்டு மாற்றுவார். ஆமென் ஆமென் சாத்தான் ஏன் இந்த சரீரத்தோடு போராடுகிறான் என்றால் എന്തുകൊണ്ട് സാത്താൻ ഈ നമ്മുടെ ശരീരത്തോട് പോരാടുന്നു വെച്ചാൽ இந்த மண்ணிலிருந்து உருவான சரீரம் தேவனுடைய ஆவி ஆத்மாவை சுமக்கிறதுக்காக மட்டும்தான் உருவாக்கப்பட்டது. ഈ മണ്ണ് കൊണ്ട് ഉരുവാക്കിയ ഈ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ ചുമക്കുവാൻ വേണ്ടിയാണ് ഉരുവാക്കിയിരിക്കുന്നത്. ஆனால் கடைசி வரை இந்த சரீரத்துக்காக அவன் போராடிக்கொண்டே இருப்பான். അതുകൊണ്ട് നമ്മുടെ അവസാന നാൾ വരെയും നമ്മുടെ ശരീരത്തിന് വേണ്ടി പിശാച് പോരാടിക്കൊണ്ടിരിക്കും. அதோ யார் போராடுகிறது? ആര് പോരാടുന്നു? சாத்தான் உங்களுடைய சரீரத்திலே போராடிக்கொண்டே இருப்பான். സാത്താൻ നമ്മുടെ ശരീരത്തിന് മേൽ പോരാടിക്കൊണ്ടിരിക്കും. ஆனால் அவன் தினம் போராட்டத்தை செய்கிற கர்த்தருடைய கரம் மேல் வந்து கொண்டே இருக்கும். എന്നാൽ ഓരോ ദിവസവും ഈ സാത്താന്റെ പോരാട്ടത്തെ ജയിക്കുന്ന ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ വന്നുകൊണ്ടിരിക്കും. அவன் இந்த சரீரத்தின் மேல் அவன் மிகவும் வாஞ்சியா இருக்கிறான் என்றால் എന്തുകൊണ്ട് പിശാച് നമ്മുടെ ശരീരത്തോട് വളരെ ആഗ്രഹത്തോടെ വരുന്നത് വെച്ചാൽ இந்த சரீரம் விதைக்கப்படும் பொழுது ഈ ശരീരം ഭൂമിയിൽ വിതയ്ക്കപ്പെടുമ്പോൾ அவன் இயேசுவின் வருகையிலே மறுரூபமாக்கப்பட்ட சரீரமாக கர்த்தருக்காக எழுந்திருக்கும். ഈ ശരീരം അടുത്തൊരു മറുരൂപ ശരീരമായി കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുവാനിടയായി. மோசேயுடைய மரணம் கடந்து வந்தபோது மோசேயுடைய சரீரத்துக்காக சாத்தான் போராடிக்கொண்டே இருந்தான். മോശ മരിച്ചു കഴിഞ്ഞിട്ട് മോശയുടെ ശരീരത്തിന് വേണ്ടി സാത്താൻ പോരാടിക്കൊണ്ടിരുന്നു. அதற்கு தூதன் சொன்னார் கர்த்தர் உன்னை கடிந்து கொள்வாராக என்று சொன்னார். അതിനെ ദൂതൻ പറയുകയാണ് ദൈവത്തിനെ ഭത്സിക്കുന്നു. அவன் இந்த தினத்திலே அவன் நமக்கு சரீரத்துக்கு விரோதமாய் வருகிற பல கேள்விகளை கர்த்தரிடம் கடிந்து கொள்ள போகிறார். നമ്മുടെ ശരീരത്തിന് വിരോധമായിരിക്കുന്ന പല ചോദ്യങ്ങളെ ദൈവം ഭത്സിക്കുകയാണ്. அவன் பலவீனத்தை நெருக்கி அவன் நம்மை பாரப்படுத்துகிற பல விஷயங்களை கர்த்தரிடம் கடிந்து கொள்ள போகிறார். നമ്മുടെ ശരീരത്തിനെ ബലഹീനപ്പെടുത്തിയിരിക്കുന്ന പല കാര്യങ്ങളെയും ദൈവം ഇന്ന് അതിനെ ശാസിക്കുവാനിടയായിത്തീരും. அவன் be prepared for that today. ഇന്ന് ആ വിഷയത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാകണം. நீங்க தயாராகி கொள்ளுங்கள். നിങ്ങൾ തയ്യാറാകണം. சிறிது நேரம் மெசேஜ் தேவனுடைய ஆளுகைக்குள்ளாக நடத்த போகிறார். നമ്മൾ കുറച്ചു നേരം ദൈവത്തിനുള്ളിൽ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ ആ ഇടപെടലിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. அவன் தேவன் ஓய்வு நாளில் தேவன் அங்கே காட்டினார் என்றால் ആ ശബ്ദ നാളിൽ എന്തുകൊണ്ട് കാണിക്കുന്നു
என்றால் அது சுகத்தை கொடுக்க வல்லமை உள்ளதாக இருக்கிறது. യേശു ക്രിസ്തുവിന്റെ രക്തം നമുക്ക് ജീവൻ കൊടുത്തു എങ്കിൽ ആ രക്തം നമുക്ക് സൗഖ്യത്തെ കൊടുക്കുവാൻ ബലമുള്ളതാണ്. പാപത്തിൽ എன்கிற நோயை மட்டுமல்ல சரீரத்துக்கு விரோதமாய் சகல வியாதிகளையும் கர்த்தர் தம் தொடையிலே சுமந்து தீர்த்தார். പാപ രോഗങ്ങളെ മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ വ്യാപരിക്കുന്ന രോഗങ്ങളെ സുഖം കൊടുക്കുവാൻ കഴിയും. ஆமென். அதைதான் ஆமென். இந்த நாள்ல எல்லாரும் நினைக்கிறாங்க ஓசன்னா ஞாயிறு சொல்வது இயேசு எருசலேமிலே கழுதையின் வாகனத்தில் கடந்து போய் ஆமென் இனி ஒரு வாரத்தை சிலுவையில் அறையப்படுகிற நாட்கள் வந்த பொழுது கர்த்தர் ஆமென் ஜனங்களுக்கு ஒரு அறிகுறியாக அவர் கடந்து சென்றார். இப்போ ഹോശന്ന നാൾ എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു ആ യെരുശലേമിലേക്ക് കഴുതയുടെ മേൽ കയറി കടന്നു പോകുമ്പോൾ അതിന് ഒരാഴ്ച കഴിയുമ്പോൾ യേശു ക്രിസ്തുവിന്റെ മരണം നടക്കുവാൻ പോവുകയാണ്. ஆமென். அதனுடைய காரணம் என்னவென்றால் இயேசு ராஜாதி ராஜாவாக மாறப் போகிறார். അതിന്റെ കാരണം യേശു ഈ മരണത്താൽ രാജാതി രാജാവായി പോവുകയാണ്. ഇപ്പോൾ இயேசு கிறிஸ்து ராஜாதி ராஜாவாய் மாறி நம்ம கூட இருக்கிறார். യേശു ക്രിസ്തു ഇപ്പോൾ രാജാതി രാജാവായി മാറി നമ്മുടെ കൂടെ ഇരിക്കുകയാണ്. இருக்கிற ஜனங்கள் எல்லாம் பார்த்து கொண்டிருக்கிறார்கள். இந்த 18 வருஷமாய் கூட இருக்கிற இந்த மகளுக்காக இந்த சேசர் என்ன செய்வார்கள் பார்த்து கொண்டிருந்தார்கள். ഇപ്പോൾ ഈ ജനങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന 18 വർഷമായി കൂനിയായ സ്ത്രീക്ക് യേശു എന്ത് ചെയ്യാൻ പോകുന്നു? இந்த பலவீனமுள்ள ஸ்திரீ எங்கே இருந்தார்கள்? பின்னாடி இருந்திருப்பார்கள். ഈ ബലഹീനമുള്ള സ്ത്രീ കൂനിയായ സ്ത്രീക്ക് പുറകിലാണ് ഇരുന്നു കൊണ്ടിരുന്നത്. அதனால அந்த பலவீனப்பட்ட இந்த ஸ்திரீ இயேசு பின்னாடி இருந்து முன்பாக கூப்பிடுகிறார். അതുകൊണ്ടാണ് പുറകിലിരുന്ന ആ കൂനിയായ സ്ത്രീയെ യേശു മുൻപാകെ വിളിക്കുവാനായിട്ട്. ஹalleluya ഹല്ലേലൂയ ஹalleluya ഹല്ലേലൂയ. ஆமென். உன்னுடைய பலவீனத்தை ஆமென் பார்க்கிற இயேசுவை நான் உங்களுக்காக சொல்ல போகிறேன். ഞാൻ നമ്മുടെ ബലഹീനത്തെ കാണുന്ന ഒരു യേശുവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. எத்தனை பேர் ஆமென் சொல்ல முடியும்? എത്ര പേർക്ക് ആമേൻ പറയാം? ஆமென். கூட இருக்கிற ஜனங்கள் 18 வருஷமாக இந்த மகளுடைய பலவீனத்தை யாரும் பார்க்கவில்லை. ഈ കൂടിയിരിക്കുന്ന പല ജനങ്ങൾ 18 വർഷമായി ഈ സ്ത്രീ കൂനിയായിരുന്നില്ല, അതാരും കണ്ടിട്ടില്ല. ஆமென். பல வருஷமாக உன் கூட இருக்கிற உன்னுடைய குடும்பத்தார் உன்னுடைய பலவீனங்களை பார்க்காமல் இருக்கலாம். നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ കുടുംബങ്ങൾ പോലെ നമ്മുടെ കുടുംബത്തിലുള്ളവർ പോലെ നമ്മുടെ ബലഹീനതകളെ കാണാതിരിക്കാം. ஆமென். கூட சபையில் கூட ஆராதிப்பவர்களும் உன்னுடைய பலவீனங்களை அறியாமல் இருக்கலாம். നമ്മുടെ കൂടെ സഭയിൽ ആരാധിക്കുന്നവർ പലപ്പോഴും നമ്മുടെ ബലഹീനതകളെ കാണാതിരിക്കാം. ஆனால் பலவீனமாய் இருந்தும் இயேசுவை தேடி வருகிறாய் அல்லவா? ஆமென். தேடி வந்த இயேசுவை ஆமென் பார்க்கிற ஒரு இயேசு உனக்காய் கடந்து வந்திருக்கிறார். നിങ്ങൾ നിങ്ങളുടെ ബലഹീനതകൾ യേശുവിനെ വേണ്ടി കടന്നു വന്നിരുന്നാൽ നമ്മുടെ ബലഹീനതകളെ കാണുന്ന ഒരു യേശുവുണ്ട്. ஆமென். எத்தனை பேர் ஆமென் சொல்ல முடியும்? എത്ര പേർ ആമേൻ உன் പറയും? பலவீனத்தோடு இயேசுவுடைய ஆராதனை கடந்து வந்திருக்கிற உன்னை பார்க்கிற ஒரு பரலோகம் இருக்கிறது. നമ്മൾ ബലഹീനതയോടുകൂടി ഈ ആരാധനയ്ക്ക് കടന്നു വന്നാൽ നമ്മുടെ ബലഹീനതകളെ കാണുന്ന ഒരു സ്വർഗ്ഗം നമുക്കുണ്ട്. அப்ப இதுவரையும் 18 வருஷமாய் ஜனங்கள் பார்த்து கொண்டிருந்த அந்த ஜனங்களுக்கு முன்பாக கர்த்தர் அந்த மகளை முன்பாக கூப்பிட்டார். ഈ 18 വർഷമായി സ്ത്രീയെ നോക്കിക്കൊണ്ടിരിക്കുന്ന ജനത്തിന്റെ മുമ്പിൽ യേശു ആ സ്ത്രീയെ മുന്നോട്ട് വിളിക്കുവാണ്. அவன் அந்த மகளுடைய பிரச்சனை என்னவென்றால் அவருடைய ஸ்பைன் அவருடைய முதுகெலும்பு வளர்ந்ததா இருந்தது, வளைந்து போயிருந்தது. ആ സ്ത്രീയുടെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ സ്പൈനൽ കോഡ് വളഞ്ഞതായിരുന്നു, അവരുടെ മുതുകത്ത് ഒരു കൂനുണ്ടായിരുന്നു. அதனாலதான் அவன் கூம்பின அவன் அந்த ஸ்திரீ என்று சொல்கிறார். கூம்பி இருக்கிற ஸ்திரீ. അതുകൊണ്ടാണ് കൂനിയായ സ്ത്രീ എന്ന് പറയുന്നത്. அவன் ஹல்லேலூயா அவன் அந்த சொல்லிருக்கிறார். அந்த மகளுக்கு என்ன இருக்கு? நிமிர கூடாத ஒரு கூனியா இருந்தாள் அந்த மகள். അതുകൊണ്ടാണ് പറയുന്നത് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ. அவன் இயேசு அந்த மகளை கூப்பிட்டார். യേശു ആ സ്ത്രീയെ വിളിക്കുവാനാണ്. அவன் அந்த மகளை தமது கைகளை வைத்தார். ആ സ്ത്രീയുടെ മേലെ യേശു കരത്തെ വെച്ചു. அவன் வைத்த பொழுது உடனே அவன் நிமிர்ந்து தேவனை மகிமைப்படுத்தினார். യേശു അവളുടെ മേൽ കൈ വെച്ചപ്പോൾ ക്ഷണത്തിൽ നിവർന്നു. நான் கேட்கிறேன் ஒரு கேள்வி. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, 18 வருஷமாய் 18 വർഷമായി பலவீனமாயிருந்த மகள் ബലഹീനമായിരുന്ന ആ സ്ത്രീ இயேசுவிடத்திலே യേശുവിന്റെ അടുത്ത് சௌக்கியம் வேண்டும் என்று கேட்டார்களா? സൗഖ്യം വേണമെന്ന് ചോദിച്ചായിരുന്നു. ഹലോ, ഈ രഹസ്യം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ രഹസ്യത്തെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. 18 வருஷமாய் வந்த ഈ ஸ்திரீ ஆமென் அதே மாதிரி தான் ஆராதனைக்கு வந்தார்கள். ഈ 18 വർഷമായി ഈ സ്ത്രീ എങ്ങനെ ചർച്ചിൽ കടന്നു അതേ രീതിയിൽ തന്നെയാണ് പിന്നെ ഇപ്പോഴും കടന്നു വന്നിരിക്കുന്നത്. போன வாரத்துக்கும் இந்த வாரத்துக்கும் வித்தியாசம் என்ன? കഴിഞ്ഞ ആഴ്ചയിൽ ഈ ആഴ്ചയിൽ ആ സ്ത്രീക്കുള്ള വ്യത്യാസം എന്താണ്? போன வாரம் இயேசு இல்லை, കഴിഞ്ഞ ആഴ്ചയിൽ യേശു ഇല്ലായിരുന്നു, இன்று இயேசு இருக்கிறார். ഇന്ന് യേശു ഉണ്ട്. ஹல்லேலூயா. ഹല്ലേലൂയ. ஹல்லேலூயா. ഹല്ലേലൂയ. ஹல்லேலூயா. ഹല്ലേലൂയ. நியாயப்பிரமாணம் வந்தபோது இயேசு இல்லை. ന്യായപ്രമാണം ഉള്ളപ്പോൾ യേശു ഇല്ലായിരുന്നു. அவர் நியாயப்பிரமாணத்தை நிறைவேற்றுகிற காலம் வந்தபோது இயேசு அங்கே வந்தார். ന്യായപ്രമാണം നിവർത്തി ചെയ്യേണ്ട സമയം വന്നപ്പോൾ യേശു അവിടെ വന്നു. ஆமென். உனக்காக எனக்காக நீதியை இயேசு செய்து முடித்து விட்டார். യേശു ക്രിസ്തു നമുക്ക്
போய்விட்டான். ഓ മോശയുടെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ വിറക് പെറുക്കുവാൻ പോയി. விறகு பாமை போயவனை அவன் என்ன செய்தார்கள்? அவன் கேட்டார்கள், இவன் விறகு கொடுக்க போய்விட்டான். അന്നേരം അവർ ചോദിക്കുവാനാണ് ഈ മനുഷ്യൻ വിറക് പെറുക്കുവാൻ പോയി, ഇവനെ എന്ത് ചെയ്യണം? இவனை என்ன செய்ய வேண்டும்? ഇവനെ എന്ത് ചെയ്യണം? அவன் கர்த்தர் சொன்னார், ദൈവം പറഞ്ഞു இவனை கல்லெறிந்து ഇവനെ കല്ലെറിഞ്ഞു இவனை என்ன செய்யுங்கள்? ஆலயத்துக்கு புறம்பாக கொலை செய்து விடுங்கள் என்று ഇവനെ പാളയത്തിൽ പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞു. ஹல்லேலூயா. ഹല്ലേലൂയ. அந்த கிருபை இல்லாமல் இருந்தது. അന്ന് കൃപയില്ലാതിരുന്നു. அந்த கிருபைയുടെ காலங்கள் இல்லாமல் இருந்தது. അന്ന് കൃപയുടെ കാലമല്ലായിരുന്നു. அது நியாயப்பிரமாணத்தின் காலமாக இருந்தது. അന്ന് ന്യായപ്രമാണത്തിന്റെ ഒരു കാലമായിരുന്നു. பாவம் பெருகின காலமாக இருந்தது. അത് പാപം പെരുകിയ കാലമായിരുന്നു. பாவத்துடைய சம்பளம் மரணமாக இருந்தது. ശമ്പളം മരണമായിരുന്നു. அவன் அப்படிப்பட்ட காலங்களில் இருந்தவர்கள் ஓய்வு நாளை அலசதையாய் வைத்தால் தேவன் அவர்களுக்கு தண்டனை கொடுத்து கொண்டிருந்தார். ആ കാലഘട്ടത്തിൽ ആ ജനങ്ങളെ ആ ശബ്ബത്ത് നാളിനെ അവർ വിഭാവം എടുത്താല് അവർ മരിക്കണം. அவன் இந்த 18 வருஷமா இந்த மகள் செய்தது என்ன தெரியுமா? എന്നാൽ ഈ 18 വർഷമായി ഈ സ്ത്രീ എന്ത് ചെയ്തു വെച്ചാൽ தனக்கு தேவன் கொடுத்த பிரமாணத்தை அந்த மகள் நிறைவேற்றினார். തനിക്ക് ആ ദൈവം കൊടുത്ത പ്രമാണത്തെ നിവർത്തിക്കുവാനായി. இதுதான் இன்றைய தேவனுடைய செய்தியுடைய மூலதனம். ഇതാണ് ഈ നമ്മുടെ വചനത്തിന്റെ ഏറ്റവും കാതലായ കാര്യം. பலவீனம் கூட இருந்தாலும் அந்த மகள் செய்த ஓய்வு நாளை தேவனை ஆராதிக்க வேண்டும் என்று சொன்ன அந்த அனுபவத்தை அந்த மகள் ஆராதனைக்கு கடந்து வந்திருந்தார். ആ സ്ത്രീക്ക് ഒരു ബലഹീനമായ കൂനുണ്ടായിരുന്നാലും ദൈവത്തിന്റെ ന്യായപ്രമാണ പ്രകാരം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ദൈവാലയത്തിൽ കടന്നു വരുന്ന സ്ത്രീയായിരുന്നു. எத்தனை பேருக்கு புரிகிறது? എത്ര പേർക്ക് മനസ്സിലാവും? இருந்தாலும் தேவனை ஆராதிப்பதற்காக கடந்து வந்து கொண்டிருக்கிறோம். റൂട്ടിൽ ഇരുന്നാലും ദൈവത്തെ ആരാധിക്കുവാനായി കടന്നു വന്നു. பலவிதമായ காலேஜ் வர்க் இருந்தாலும் தேவனை ஆராதிப்பதற்காக கடந்து வந்திருக்கிறோம். പലവിധമായ കോളേജിന്റെ വർക്കുകൾ ഇരുന്നാലും ദൈവത്തെ ആരാധിക്കുവാനായി കടന്നു വന്നു. பலவிதമായ நம்ம வீட்டுடைய பல முக்கியமான காரியங்கள் இருந்தாலும் விட்டு கர்த்தரை ஆராதிப்பதற்காக கடந்து வந்திருக்கிறோம். നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങൾ ഇരുന്നാൽ ആ കാര്യങ്ങളെ വിട്ട് ദൈവത്തെ ആരാധിക്കുവാനായി കടന്നു വന്നു. 18 வருஷமா இந்த மகள் பலதையும் விட்டு தான் தேவனை ஆராதிக்க கடந்து வந்தார். ഈ 18 വർഷമായി ഈ സ്ത്രീ പലതിനെയും വിട്ടിട്ടാണ് ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു நம்முடைய எல்லாருடைய தியாகத்தையும் கர்த்தர் பார்த்து கொண்டிருக்கிறார். നമ്മുടെ എല്ലാ ത്യാഗങ്ങളെയും ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. நீங்கள் கர்த்தருக்காக கொடுக்கிற நேரங்களை கர்த்தர் பார்த்து கொண்டிருக்கிறார். നമ്മൾ ദൈവത്തിന് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സമയത്തെയും ദൈവം பல കണ്ടുകൊണ്ടിരിക്കുന്നു. கிலோமீட்டர் தூரம் பயணம் செய்து கர்த்தரை ஆராதிப்பதற்காக கடந்து வந்திருக்கிற உங்களை தேவன் பார்த்து கொண்டிருக்கிறார். പല കിലോമീറ്ററുകൾ താണ്ടി ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു നമ്മളെ ഓരോരുത്തരും ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ஆமே அப்படி பார்க்கிற தேவன் உன் பலவீனத்தை பார்த்து சும்மா போவாரோ பிரியமானவர்களே? അങ്ങനെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം നമ്മുടെ ബലഹീനത്തെ കണ്ട് ചുമ്മാതെ പോകത്തില്ല. எல்லாருக்கும் முன்பாக அந்த 18 வருஷமாய் பலவீனப்பட்ட மகளை தேவன் கூப்பிட்டார். അവിടെ ഇരുന്ന എല്ലാ ജനങ്ങളുടെ മുമ്പിലും 18 വർഷമായി കൂനിയായിരുന്ന ആ സ്ത്രീയെ യേശു മുൻപോട്ട് വിളിക്കുവാനിടയായി. ஆமென். எல்லாரும் பார்க்கிறார்கள். എല്ലാവരും നോക്കുന്നു என்ன நடக்க போகிறது? എന്താണ് നടക്കാൻ What is പോകുന്നത്? going to happen today? ഇന്ന് എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്? இயேசுவை குற்றம் சுமத்துவதற்காக பலரும் இருந்தார்கள். യേശുവിനെ കുറ്റം പറയുവാൻ വേണ്ടി പലരും ഉണ്ടായിരുന്നു. ஆனால் இயேசு சொன்னார், എന്നാൽ യേശു പറഞ്ഞു நியாயப்பிரமாணத்தை நிறைவேற்றுகிற காலம் வந்து விட்டது. ഞാൻ ന്യായപ്രമാണത്തെ നിവർത്തി ചെയ്യുവാനാണ് சகல വന്നിരിക്കുന്നത്. நீதியும் நிறைவேற்றுவதற்கு காலம் வந்து விட்டது. സകല നീതിയും നിവർത്തിക്കുവാനുള്ള കാലം വന്നിരിക്കുന്നു. கர்த்தரை தொட்டு தேவன் சுகம் கொடுத்தார். യേശു ആ സ്ത്രീയെ തൊട്ട് സൗഖ്യമാക്കുവാനിടയായി. இயேசு உன்னோடு கூட இருந்தால் சாத்தானுக்கு அதிகாரம் கிடையாது. യേശു നമ്മളോട് കൂടെ ഇരിക്കുമ്പോൾ സാത്താൻ അവിടെ ഒരു അധികാരവുമില്ല. 18 வருஷமாக இந்த கூடுக்கான காரணம் சாத்தான் அந்த மகளை கட்டி வைத்திருந்தார். എന്തുകൊണ്ടാണ് ആ സ്ത്രീ 18 വർഷമായി കൂനിയായിരുന്നത് വെച്ചാൽ ആ സ്ത്രീയെ ആ പിശാച് ബന്ധിച്ചു വെച്ചിരുന്നു. അപ്പോൾ வியாதி சாத்தானுடைய கட்டுகளினாலும் வருகிறது. പല രോഗങ്ങളും സാത്താന്റെ ബന്ധനങ്ങളാൽ വരുന്നു. ஹalleluya ஹalleluya. அது ஒத்த சொல்யூஷனே உள்ளோ. ஆமென். ஆராதிக்கிற ஜனங்கள் கர்த்தரிலிருந்து விடுதலை பெற்றுக் கொள்கிறார்கள். അതിന് ഒരേ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന ജനത്തെ കടന്നു വരണം. പ്രിയപ്പെട്ടവരെ, ശരീര രീതിயாக ബലവീനം, മന രീതിயாக ബലവീനം. നമുക്ക് ശാരീരികമായുള്ള ബലഹീനത, മാനസികമായുള്ള இந்த ബലഹീനത. மானசிக பலவீனம் சரீரத்தில் தான் வருகிறது. ഈ മാനസികമായ ബലഹീനത പലതും നമ്മുടെ ശരീരം കാരണത്താൽ വരുന്നു. ஆமென். அதையும் தேவன் பார்த்துக் கொண்டிருக்கிறார். അതും ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നു. பிரியமானவர்களே, யாரும் செய்ய முடியாத அதிசயத்தை இயேசு கிறிஸ்து சடலத்தில் செய்து முடித்து விட்டார். ആർക്കും ചെയ്യുവാൻ കഴിയാത്ത അതിശയത്തെ അന്ന് യേശുക്രിസ്തു ചെയ്യുവാനാണ്. ஆமென். அதே போல சூம்பின கையுடையவனையும் தேவன் பார்க்கிறார். അതുപോലെയാണ് വരണ്ട കൈയുള്ള മനുഷ്യനെ യേശു നോക്കുന്നു. அவனை பார்த்து தேவன் சொல்லுகிறார், அது ஒரு ஓய்வு நாளாக தான் இருந்தது. അന്നും ഒരു ശബത്ത് നാളായിരുന്നു. ஆமென். லூக்கா 6ஆம் அதிகாரம் 9ஆம் வசனம் சொல்கிறது, ലൂക്കോസ് സുവിശേഷ പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യം ഇപ്രകാരം പറയുന്നു. நான் உங்களுக்கு ஒன்று கேட்கிறேன்,
செய்வதோ நன்மை செய்கியோ தீமை செய்வதோ தின்மை செய்கியோ ஜீவனை காப்பதோ ஜீவனை ரட்சிக்கிയോ அழிப்பதோ நசிப்பிக்கிയോ எது நியாயம் என்று கேட்டு ஏது விகிதம் என்று പറഞ്ഞു. அவர்கள் எல்லாவரையும் சுற்றி பார்த்து അവരെ എല്ലാം ചുറ്റും നോക്കിയിട്ട് அந்த மனுஷனை நோக்கி ആ മനുഷ്യനോട് கையை நீட்டு என்றார். കൈ നീട്ടുക എന്ന് പറഞ്ഞു. அப்படி அவன் தன் கையை நீட்டினான். അവനങ്ങനെ ചെയ്തു. அவன் கை மறு கையை போல சொஸ்தமாயிற்று. അവന്റെ കൈക്ക് സൗഖ്യം വന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇവനുக்கும் ഒരു ബലവീനം. ഈ മനുഷ്യനും ഒരു ബലഹീനമുണ്ട്. കൈയിലെ ബലവീനം, കൈയുടെ ബലഹീനം. മകൾക്ക് ആ മകൾക്ക് അവൻ സ്പൈനിലെ മുതുകെലുമ്പിലെ ബലവീനം. ഈ സ്പൈനൽ കോഡ് ബലഹീനം. இந்த ரெண்டு காரியங்களை சாத்தானே கட்டி வைக்கிறான். ഈ രണ്ട് കാര്യങ്ങളെ സാത്താൻ എന്തുകൊണ്ട് കെട്ടിവെക്കുന്നു? அவன் இது உன்னை முன்பாக கொண்டு போகிற ஒரு எலும்பாக இருக்கிறது ஸ்பைன் என்பது. സ്പൈനൽ കോഡ് എന്ന് പറയുന്നത് നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു എല്ലായിരിക്കും. உன்னுடைய வேகத்தை அதிகரிக்கிறதுக்கான காரணமாக இருக்கிறது. നമ്മുടെ വേഗതയെ കൂട്ടുന്നതാണ് നമ്മുടെ സ്പൈനൽ കോഡ്. அவன் இந்த கை கர்த்தருக்காக அவன் வேலை செய்கிற கைகளாக இருக்கிறது. നമ്മുടെ കൈ എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി വേല ചെയ്ത കൈയാണ്. அப்போ கர்த்தருக்காக வேலை செய்ய வேண்டிய உறுப்புகளை சாத்தான் பலவீனப்படுத்துவதற்கு கடந்து வருகிறான். ദൈവത്തിന് വേണ്ടി വേല ചെയ്യേണ്ട കരങ്ങളെ ബലഹീനപ്പെടുത്താൻ സാത്താൻ കടന്നു വരും. அவன் வேலை செய்ய வேண்டிய உறுப்புகளை பலவீனப்படுத்துவதற்கு வருகிறான். ஆர்கன்ஸ்னே വേല ചെയ്യുവാൻ വേണ്ടുന്ന ആ അവയവങ്ങളെ പിശാച് ബലഹീനപ്പെടുത്തുവാൻ കടന്നു വരും. எத்தனை பேருக்கு அவன் அதிலிருந்து விடுதலை வேண்டும்? എത്ര പേർക്ക് അതിൽ നിന്ന് വിടുതൽ വേണം? அவன் தேவனுடைய ராஜ்யத்திற்காக தான் அந்த மகன் ஓய்வு நாளில் தேவனை ஆராதிக்க கடந்து வந்தார்கள். ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടിയാണ് ആ സ്ത്രീ ആ ശബ്ദത്ത് നാൾ ദൈവത്തെ ആരാധിക്കാൻ கர்த்தருடைய வசனத்தோடு தேவனுடைய ராஜ்யத்தையும் அவருடைய நீதியும் நீங்கள் தேடினால் ആ ദൈവത്തിന്റെ വചനം പറയുന്നു നിങ്ങൾ മുമ്പേ അവരുടെ രാജ്യവും നീതി അന്വേഷിക്കുമ്പോൾ അപ്പോൾ இவர்கள் எல்லாம் ഇതൊക്കെയും உங்களுக்கு നിങ്ങൾക്ക് கூட கொடுக்கப்படும். കിട്ടും. ஆமென். ആമേൻ. கர்த்தருடைய வசனம் தானே? വചനമല്ലിയത്. நீங்கள் இன்று தேவனுடைய ராஜ்யத்துக்காக வந்திருக்கிறீர்கள். ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ രാജ്യത്തിനായി കടന്നു இந்த വന്നിരിക്കുന്നു. வாரம் சில மீட்டிங்கள் தேவனுடைய ராஜ்யத்துக்காக செய்ய போகிறீர்கள். ഈ ആഴ്ച നമ്മൾ ദൈവത്തിന്റെ രാജ്യത്തിനായി ചില മീറ്റിംഗുകൾ அப்ப ചെയ്യും. கர்த்தர் சொல்லுகிறார், അപ്പോൾ ദൈവം പറയുന്നു நீங்கள் தேடுகிற ஜனம், നമ്മൾ ദൈവത്തെ തേടുന്ന ജനമാണ്. நீங்கள் கர்த்தரை தேடுகிற ஜனம். ദൈവത്തെ തേടുന്ന There ജനമാണ്. is no doubt. ഇതിൽ ഒരു ഡൗട്ടും ഇല്ല. அவன் ஒரு சந்தேகம் உங்களுக்கு வரக்கூடாது. ഇതിൽ ഒരു സംശയം നിങ്ങൾക്ക് വന്നുകൂടാ. அவன் ஆராதனை என்பது தேவனை தேடுகிறதா இருக்கிறது. ദൈവത്തെ ആരാധിക്കുന്നത് പറയുന്നത് ദൈവത്തെ തേടുന്ന ഇടമാണ്. அப்ப நீ வந்துட்டாலே உங்களுக்கு விடுதலை தான். നമ്മൾ വന്നാലേ നമുക്ക് വിടുതലാണ്. ஹalleluya ഹല്ലേലൂയ. ஹalleluya. ஹalleluya. அப்ப வந்துட்டாலே ஆண்டவருடைய ஓய்வு நாள் பிரமாணத்தை நீங்கள் நிறைவேற்றி விட்டீர்கள். നമ്മൾ ദൈവസന്നിധി കടന്നു വന്നാലേ ആ ശബത്ത് നാളിന്റെ ആ നിയമത്തെ നമ്മൾ നിവർത്തിക്കും. நியாயப்பிரமாணத்தில் ஓய்வு நாளை பரிசுத்தமாய் ஆசரிப்பாயாக என்கிறது அவருடைய கட்டளை. ആ ന്യായപ്രമാണ പ്രകാരം ഈ ശബത്ത് നാൾ എന്ന് പറയുന്നത് വിശുദ്ധമായിട്ട് ദൈവത്തെ ആരാധിക്കുക എന്നതാണ്. ஆமென். இன்று ஆராதனை பரிசுத்தமாக ஆராதிப்பது தேவனுடைய கட்டளையாக இருக்கிறது. നമ്മൾ ഇന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടി ആരാധിക്കണം എന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയാണ്. ஆமென். அப்படி கடந்து வந்திருக்கிற உங்களை பார்த்து கர்த்தர் சொல்லுகிறார், ஆமென், நீங்கள் அந்த பிரமாணத்தை நிறைவேற்றி விட்டீர்கள். അങ്ങനെ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ നോക്കി ദൈവം പറയുകയാണ് നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണത്തെ ഇന്ന് നിവർത്തിച്ചു. அவர் நிறைவேற்றினார், தொடுவதற்கு அவர் உண்மையுள்ளவராக இருக்கிறார். നമ്മൾ ദൈവത്തിന്റെ പ്രമാണങ്ങളെ നിവർത്തിക്കുമ്പോൾ നമ്മളെ തൊടുവാൻ ദൈവം വിശ്വസ്തനാണ്. நான் சிந்தித்தது 18 வருஷமா இந்த மக்கள் வீட்டிலே இருந்திருக்கலாம் அல்லவா? ഞാൻ ചിന്തിക്കുന്നത് ഈ 18 വർഷമായി ഈ സ്ത്രീ വീട്ടിലിരുന്നൂടെ? எக்ஸ்கியூஸ் பண்ணிருக்கல இல்லையா? இந்த சூமின கையை உடையவன் அவன் எக்ஸ்கியூஸ் சொல்லி அண்ணோரே என் ஓய்வு நாள் வீட்டிலே இருந்துக்கொள்ளேன்னு சொல்லிருக்கலாம் இல்லையா? ഈ 18 വർഷമായി കൂലിയായ സ്ത്രീയും വരണ്ട കൈയുള്ള മനുഷ്യനും എക്സ്ക്യൂസുകൾ എനിക്ക് ബലഹീനമാണ് എക്സ്ക്യൂസുകൾ പറഞ്ഞ് വീട്ടിലിരുന്നൂടെ? அவர்கள் எக்ஸ்கியூஸ் சொல்லவில்லை. എന്നാൽ അവർ ഒരു എക്സ്ക്യൂസും ദൈവസന്നിധിയിൽ പറഞ്ഞില്ല. யாருக்கு சுகமும் தேவனுக்கு கேட்கவில்லை. ആ ബലഹീനതയ്ക്ക് ഒരു സുഖത്തെ അവർ ചോദിച്ചില്ല. அதுதான் தேவன் அவர்களுக்கு கொடுத்த ஒரு தரமாக இருந்தது. അതാണ് അവർക്കുള്ള ദൈവം കൊടുത്തിരിക്കുന്ന குவாலிட்டியா இருக்கும். ക്വാളിറ്റി ആയിരിക്കുന്നത്. அவருக்கு ஒரே ஒரு ஆசை தான். അവർക്ക് ഒരേ ഒരു ആഗ്രഹമുണ്ട്. தேவனை நான் ஆராதிக்க എന്റെ வேண்டும். ദൈവത്തെ എനിക്ക് ആരാധിക്കണം. என் பரிசுத்த நாளில் ஆயத்தமாக வர வேண்டும். ഈ വിശുദ്ധ ദിവസത്തിൽ ഞാൻ ആ ഒരുക്കത്തോടുകൂടി ദിവസത്തിൽ വരണം. பரிசுத்தமாக தேவனை ஆராதிக்க வேண்டும். നമ്മൾ വിശുദ്ധിയോടുകൂടി ദൈവത്തെ ആരാധിക്കണം. அது ஒன்று மட்டும்தான் அவர் இதயத்துடைய வாக்கியாக இருந்தது. അത് മാത്രമല്ല അവരുടെ ഹൃദയത്തിന്റെ ആഗ്രഹമായിരുന്നത്. நீங்கள் உண்மையா மனசை பார்த்து சொல்லுங்கள், யாரும் வியாதி சுகமாக வேண்டும் என்று ஆராதிக்க வந்திருக்கிறீர்கள்? நிச்சயமா கிடையாது. നിങ്ങളുടെ ഹൃദയത്തെ നോക്കി നിങ്ങൾ പറ, ആരെങ്കിലും എനിക്ക് നമ്മുടെ ബലഹീനത സുഖമാകണം എന്ന് പറയുന്ന ആരാധനയ്ക്കാണ് யாரும் வந்திருக்கிறீங்களா?
சிந்தனையோடு வந்திருக்கிறீங்களா? അങ്ങനത്തെ ഒരു ചിന്തയോടുകൂടി ആരെങ്കിലും കടന്നു காரணம் என்ன? நீங்கள் வந்ததற்கான காரணம் என்ன? നിങ്ങൾ വന്നതിന്റെ കാരണം എന്താണ്? என் தேவனை பரிசுத்தமாக ஆராதிப்பதற்காக வந்திருக்கிறேன். എന്റെ ഈ ദൈവത്തെ എനിക്ക് വിശുദ്ധിയോടുകൂടി ആരാധിക്കണമെന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ വന്നിരിക്കുന്നത്. அவன் என் தேவனுக்கு செலுத்த வேண்டிய ஸ்தோத்திரங்களும் துதிகளும் கொடுப்பதற்காக நான் வந்திருக்கிறேன். എന്റെ ദൈവത്തിന് കൊടുക്കേണ്ട സ്തോത്രവും സ്തുതി കൊടുക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. அதற்கு என்னுடைய பலவீனங்கள் தடை கிடையாது. അതിന് ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയ്ക്ക് എന്റെ ബലഹീനതകളോട് തടസ്സമല്ല. அது எந்த காரணத்தினாலும் அது தடை கிடையாது. ഏത് കാരണം കൊണ്ട് എന്റെ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന തടസ്സപ്പെടുന്നില്ല. ஏனென்றால் நான் கர்த்தருக்காக அதை ஆசரிப்பதற்காக வந்திருக்கிறேன். എന്റെ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ഞാൻ കടന്നു വന്നിരിക്കുന്നു. அதுதான் இந்த ரெண்டு பேரும் கர்த்தருக்காக செய்தது. അതാണ് ഈ രണ്ടുപേരും ദൈവത്തിന് വേണ്ടി ചെയ്തത്. அவன் செய்த பொழுது அவன் கர்த்தர் சில பிரமாணங்களை மாற்றி இவர்களுக்காக தேவன் அதிசயங்களை செய்தார். ഇവർ ആരാധിക്കുമ്പോൾ ദൈവം ആ പല പ്രമാണങ്ങളെ മാറ്റി അവർക്ക് സൗഖ്യം കൊടുക്കുവാൻ ഇടയാക്കി. அவன் தேவனை தேடிய பிள்ளைகளை அவளை பார்த்து சொல்லுகிறேன். നീ ദൈവത്തെ തേടി വന്നിരിക്കുന്ന ജനങ്ങളെ നോക്കി ഞാൻ പറയുന്നു, உனக்காக உலகத்துடைய பிரமாணத்தை மாற்றி உனக்காக கிரியை செய்கிற கர்த்தரை நாம் ஆராதித்துக் கொண்டிருக்கிறோம். നമുക്ക് ആ ദൈവത്തെ ആരാധിക്കാൻ വന്നിരിക്കുന്ന ഓരോ ജനങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിന്റെ എല്ലാ നിയമങ്ങളും പ്രമാണങ്ങളും മാറ്റി നമ്മളെ സുഖപ്പെടുത്തുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ஆகவே ആരാധിക്കുന്നത്. நீங்கள் ராஜ்யத்தின் நீதியை தேடுகிறவர் என்றால் எல்லாவற்றையும் தேவன் நீங்கள் கேட்காமல் என்று கொடுக்க போகிறார். നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്ന ദൈവമാണ് எத்தனை നമ്മൾ. பேர் ஆமென் சொல்ல முடியும்? എത്ര പേർക്ക് ആമേൻ പറയാൻ எத்தனை പറ്റും? பேர் ஆமென் சொல்ல முடியும்? എത്ര പേർക്ക് ആമേൻ പറയാൻ உனக்கு പറ്റും? விரோதமாய் உருவாக்கப்படும் ஆயுதங்கள் வாய்க்காதே போகும். നിനക്ക് വിരോധമായി വരുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. ஆமென். தேவனுடைய ராஜ்யத்துடைய பிள்ளைகளே, உனக்கு விரோதமாய் வரும் எந்த ஒரு ஆயுதமும் வாய்க்காதே போகும். ദൈവരാജ്യത്തിൽ കടന്നു വന്നിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾക്ക് വിരോധമായി വരുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. உன்னுடைய ஆயுதம் உன்னை தொடுவதற்கு கூட விட மாட்டார். ഒരു ആയുധവും നിങ്ങളെ തൊടുവാൻ ദൈവം വിടുകയില്ല. தேவனை தேடின பிள்ளைகளுக்காக தேவனுடைய கரம் இறங்கி இருக்கிறது. ദൈവത്തെ തേടുന്ന ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ കരം അവിടെ വെളിപ്പെടുവാൻ ഇടയാക്കി. தேவனை கூப்பிட்டு தேவன் பலப்படுத்துகிறவராய் இருக்கிறார். ദൈവം നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് സൗഖ്യം കൊടുക്കുവാൻ ഇടയാക്കി. கர்த்தர் முன்பே காட்டுகிற நீதியுடைய கரமாய் இருக்கிறது. അതെന്ന് പറയുന്ന ദൈവത്തിന് നിങ്ങളുടെ മേൽ കാണിക്കുന്ന ദൈവത്തിന്റെ നീതിയുടെ കരമാണ്. எத்தனை பேர் சொல்ல முடியும்? எனக்காக தேவன் நீதியுடைய கரத்தை கொடுத்து கொண்டிருக்கிறார். എത്ര പേർക്ക് പറയാൻ കഴിയും, എനിക്ക് വേണ്ടി ദൈവത്തിന്റെ നീതിയുടെ കരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. அவன் நீதியுடைய கரம் மனிதன் கொடுப்பதல்ல, அது கர்த்தருக்காக கொடுத்திருக்கிற பாவமாய் இருக்கிறது. നീതിയുടെ കരം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ മനുഷ്യൻ കൊടുക്കുന്നതല്ല, ദൈവം നിങ്ങൾക്ക് കൊടുക്കുന്നതാണ്. அவன் நீதியுடைய கரத்தை தான் சிலுவையில் நமக்காக தேவன் கொடுத்து கொடுத்தார். ആ നീതിയുടെ കരമാണ് ദൈവം ക്രൂശിൽ നമുക്ക് വേണ്ടി കൊടുത്തത്. அதே கரத்தை கொண்டுதான் 12 வருஷமாய் குடியாசியை தொட்டு தேவன் சுகத்தை ആ கொடுத்தார். കരമാണ് 18 വർഷമായി കൂടിയായിരുന്ന ആ സ്ത്രീയുടെ മേൽ വെക്കുവാൻ ഇടയാക്കിയത്. கர்த்தருடைய கரத்திற்கு ஒரு வல்லமை இருக்கிறது. ദൈവത്തിന്റെ കരത്തിന് ഒരു ശക്തിയുണ്ട്. எத்தனை பேர் ஆமென் சொல்ல முடியும்? എത്ര പേർ ஓ, வசனத்திலே தேவனுடைய வல்லமை இருக்கிறது. ദൈവവചനത്തിന് ഒരു ശക്തിയുണ്ട്. ஓ, அது யாராலும் ஜெயிக்க முடியாது. ആരും നമുക്ക് ജയിക്കുവാൻ കഴിയില്ല. ஆமென். நான் உன் தழும்புகளால் சுகமானேன் என்று வசனம் இருந்தால் நீ சுகமாய்க் கொண்டிருக்கிறாய். എന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾ സൗഖ്യമായിരുന്ന ദൈവത്തിന്റെ വചനമുണ്ടെങ്കിൽ നിങ്ങൾ സൗഖ്യമായിരിക്കും. ஆமென். நீ சுகத்தை பெற்றுக்கொண்டே இருக்கிறாய். നിങ്ങൾ സൗഖ്യം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. அது இன்றோடு முடிவது கிடையாது. தினமும் தினமும் உன்னை பின்தொடர்கிறதாய் இருக்கிறது. അത് ആ സൗഖ്യം എന്ന് പറഞ്ഞാൽ ഇന്നുകൊണ്ട് തീരുന്നതല്ല, ഓരോ ദിവസവും നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. மருந்துகளை கர்த்தர் கேன்சல் செய்ய போகிறார். പല മരുന്നുകളെ ദൈവം ക്യാൻസൽ ചെയ്യും. ஆமென். கர்த்தர் ஆமென் பல பலவீனத்தை மாற்றுகிற உலகத்தில் பல காரியங்களை தேவன் மாற்றப் போகிறார். ഈ പല ബലഹീനതകളെയും ലോകപ്രകാരമുള്ള പല കാര്യങ്ങളും ദൈവം മാറ്റുവാൻ ഇടയാക്കിയിരിക്കും. ஆமென். நீதியை தேடுகிற பிள்ளையே, உனக்காக நீதியை செய்வதற்காக உண்மையுள்ளவராய் இருக்கிறார். നീതിയെ തേടുന്ന ദൈവമക്കളെ, നിങ്ങൾക്ക് വേണ്ടി നീതി ചെയ്യുവാൻ ഒരു വിശ്വസ്ത ദൈവമാണ്. அதுதான் கர்த்தருடைய வசனத்திலே ஆமென் 1 கொரிந்தியர் வாசித்த அந்த வசனத்துக்குள்ளாய் இவ்வாறாக சொல்லுகிறது. அந்த கொரிந்தியருடைய வசனத்தை நாம் வாசித்தோம் அல்லவா? அந்த கொரிந்திய வசனம் இவ்வாறாக சொல்லுகிறது. ஆமென். வாசிக்கலாமா? ஆமென். நாம் வாக்கியத்திலே நாம் எல்லாரும் கடந்து வரலாம். ஆமென். அந்த 2 கொரிந்தியருடைய புத்தகம் ஆமென் 13ஆம் அதிகாரம் 4ஆம் வசனம் வாசிக்கலாமா? 13:4 ஃபர்ஸ்ட் 13:4 வாசிக்கலாமா? ஏனெனில் அவர் பலவீனத்தால் அவர் பலவீனத்தால் என்ன செய்தார்? சிலுவையில் அறையப்பட்டு சிலுவையிலே அறையப்பட்டு தேவனுடைய வல்லமையினால் பிழைத்திருக்கிறார். அப்படி ஆ. நாங்களும் அவருக்குள் பலவீனராயிருந்தும் ஆ. உங்களிடமாய் விளங்கின தேவனுடைய வல்லமையினால் உங்களிடமாய் விளங்கிய தேவனுடைய வல்லமையினால் அவருடனே கூட ஓ
இருக்கிறோம். ஹalleluya. வாசிக்கலாம் அந்த வசனம் மலையாளத்தில். അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. அவர் இப்பொழுது பலவீனர் அல்ல. ഇപ്പോൾ അവർ ബലഹീനരല്ല. യേശു ബലവീனர் அல்ல. യേശു ബലഹീനനല്ല. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശു ബലവീனர் அல்ல. യേശു ബലഹീനൻ അല്ല. ഇപ്പോൾ നീ ആരാധിക്കുന്ന യേശു ബലവീனர் அல்ல. ഇപ്പോൾ നിങ്ങൾ ആരാധിക്കുന്ന യേശു ബലഹീനൻ അല്ല. യേശു சொல்கிறார் அவர் உங்களிடத்தில் பலவீனர் அல்ல, உங்களிடத்தில் அவர் வல்லவராய் இருக்கிறார். ഇപ്പോൾ നീ യേശു ബലഹീനനല്ല, നമ്മുടെ ഇടയിൽ ദൈവശക്തിയാണ്. ஆமென். அந்த பலவீனத்தோடு இயேசு சிலுவையிலே தன்னுடைய காரியத்தை செய்து முடித்து விட்டார். ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടു. ஆமென். அதான் சொல்கிறது, அவர் பலவீனத்தால் சிலுவையிலே அறையப்பட்டிருந்தும் ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും தேவனுடைய வல்லமையினால் அவர் உயிர் தெழுந்து பிழைத்திருக்கிறார். ദൈവശക്തിയാൽ ജീവിക്കുന്നു. ஆமென். தேவனுடைய வல்லமையினால் நானும் நீங்களும் பலப்பட்டுக் கொண்டிருக்கிறோம். ദൈവശക്തിയാൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നു. எத்தனை பேர் ஆமென் சொல்ல முடியும்? എത്ര പേർക്ക് ആമേൻ പറയാം? ஆமென். ஜீவிக்கிறது மாத்திரமல்ல, வல்லமையாய் பலப்பட்டிருக்கிறீர்கள். നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ദൈവശക്തിയാൽ നമ്മൾ ബലപ്പെട്ടിരിക്കുന്നു. ஆமென். சிலுவையில் அறையப்பட்டிருந்த இயேசு பலவீனத்தால் அறையப்பட்டாலும் தேவனுடைய வல்லமையினால் இவர் நமக்குள்ளாக பிழைத்திருக்கிறார். ക്രൂശിക്കപ്പെട്ട യേശു ബലഹീനനാൽ ക്രൂശിക്കപ്പെട്ടാലും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ஆமென். 18 வருஷமாக கூடான ஸ்திரீ வந்த இடத்துல இயேசு இருந்தார். ഈ 18 വർഷമായി കൂനിയായിരുന്ന സ്ത്രീ വന്ന ഇടത്തിൽ യേശു ഉണ്ടായിരുന്നു. இயேசுவை ஆராதிப்பதற்காக வந்திருக்கிற உன்னில் இப்பொழுது இயேசு இருக்கிறார். ഈ യേശുവിനെ ആരാധിക്കുവാനായി കടന്നു വന്നിരിക്കുന്ന നമ്മളിൽ യേശുവുണ്ട്. இயேசு எங்கே இருக்கிறார்? அங்கே விடுதலை நிச்சயம். യേശു എവിടെയുണ്ട്? അവിടെ വിടുതലുണ്ട്. உன்னில் இயேசு இருக்கிறார், விடுதலை உனக்கு நிச்சயம். നമ്മളിൽ യേശുവുണ്ടോ? നമുക്ക് വിടുതൽ നിശ്ചയമാണ്. உனக்குள்ளாக இயேசு ஜீவிக்கிறாரா? வல்லமை நிச்சயம். നമുക്കുള്ളിൽ യേശു ജീവിക്കുന്നുവെങ്കിൽ നമുക്ക് വിടുതലുണ്ട്, നിശ്ചയമാണ്. ஆமென். எத்தனை பேர் ஆமென் சொல்ல முடியும்? എത്ര പേർക്ക് ആമേൻ പറയാം? ஓ, ஜீவிக்கிற தேவனை நாம் ஆராதித்துக் கொண்டிருக்கிறோம். ജീവിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. பலவீனமே நீங்கள் சொல்ல முடியுமா? ஏன் என் மேல் உனக்கு அதிகாரம் கிடையாது? നമ്മുടെ ബലഹീനതയെ നോക്കി നമുക്ക് പറയാമോ? ബലഹീനമേ, നിനക്ക് എന്റെ മേൽ അധികാരമില്ല. மருந்து மாத்திரைகளை என் மேல் உனக்கு அதிகாரம் கிடையாது. മരുന്നേ, ഒരു മരുന്നിന് എന്റെ മേൽ അധികാരമില്ല. ஏனென்றால் இயேசு கிறிஸ்து வல்லமையாய் எனக்குள்ளாக வாசம் செய்து கொண்டிருக்கிறார். എന്തുകൊണ്ടെന്നാൽ യേശു ക്രിസ്തു ദൈവശക്തിയാൽ എന്നിൽ ജീവിക്കുന്നു. தேவனுடைய ராஜ்யத்துடைய பிள்ளையாய் இருக்கிறேன். ഞാൻ ദൈവരാജ്യത്തിന്റെ മകളായിരിക്കുന്നു. அவருக்காக தோட்டத்தில் விதைக்கிறவனாய் இருக்கிறேன். ഞാൻ ദൈവരാജ്യത്തിന്റെ തോട്ടത്തിലായിരിക്കുന്നു. அவன் விதைக்கிறவனாய் இருக்கிறேன். വിതയ്ക്കുന്നവനായിരിക്കുന്നു. தேவனுடைய தோட்டத்தில் விதைக்கிறவனாய் இருக்கிறேன். ദൈവത്തിന്റെ തോട്ടത്തിൽ വിതയ്ക്കുന്നവനായിരിക്കുന്നു. அப்படிப்பட்டிருக்கிற தேவனுடைய பிள்ளை உன்னை பார்த்து சொல்லுகிறார், வல்லமையுள்ள கிறிஸ்து உனக்குள்ளாக கிரியை செய்து கொண்டிருக்கிறார். അങ്ങനെയുള്ള ദൈവജനത്തെ നോക്കി പറയുന്നു, ആ ദൈവശക്തിയുള്ള ദൈവം നമ്മൾക്കുള്ളിൽ ജീവിക്കുന്നു. ஓ, ஹalleluya. நீ ചോദിച്ചു நீ கேட்கவில்லை என்றால் உனக்காக விடுதலை என்று தரப்போகிறார். നമ്മൾ ചോദിക്കാത്ത വിടുതൽ കൂടി യേശു നിങ്ങൾക്ക് തരാൻ പോകുകയാണ്. அவன் வெட்கப்பட்ட இடங்களில் தேவன் தலையை நிமிர செய்ய போகிறார். നമ്മൾ എവിടെയൊക്കെ ലജ്ജിക്കപ്പെട്ടോ അവിടെ നമ്മുടെ തലയൊക്കെ ഉയർത്തുവാൻ പോകുകയാണ്. பல வியாதியினால் பலருக்கு முன்பாக வெட்கப்பட்ட இடங்களில் கர்த்தர் உன் தலையை நிமிர செய்ய போகிறார். പല രോഗങ്ങൾ കാരണം പലരുടെ മുമ്പിൽ നമ്മൾ തലകുനിയപ്പെട്ടോ അവിടെയെല്ലാം ദൈവം നമ്മുടെ തലയെ ഉയർത്തുവാൻ പോകുകയാണ്. பலவீனம் பல வார்த்தைகளை தேவன் வாயிலிருந்து மாற்ற போகிறார். ബലഹീനമെന്നുള്ള ആ വാക്കിനെ ദൈവം നമ്മുടെ വായിൽ നിന്ന് മാറ്റുവാൻ പോകുകയാണ്. ஓ, கர்த்தருடைய நாமம் வல்லமையாய் பலப்படுத்த போகிறது. ദൈവം നമ്മുടെ നാവിനെ ദൈവശക്തിയാൽ ബലപ്പെടുത്തുവാൻ ஏனென்றால் പോകുകയാണ്. கிருபையின்மேல் கர்த்தர் உன்னை பலப்படுத்திக் கொண்டிருக்கிறார். കൃപയാൽ ദൈവം നിങ്ങളെ ஓ, ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. அந்த பலத்திலே
ஹalleluya Hallelujah. ஹalleluya ஆமென். இது ரெண்டும் உன்னை பலப்படுத்துகிறதா இருக்கிறது. ഈ രണ്ട് വിഷയം ദൈവം നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. ஆமென். சொல்ல முடியுமா? ആമേൻ. ஹalleluya ஹalleluya ஆமென். கர்த்தருடைய கரம் அதிவல்லமையாக வெளிப்பட்டது. ദൈവത്തിന്റെ കരം അതിശക്തിയോടെ വെളിപ്പെടുവാൻ இதே வல்லமையினால் அப்போஸ்தலருடைய நடபடிகளும் நடந்தது. ഈ ദൈവശക്തിയാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ നടക്കുവാൻ വേണ്ടി ஆலயத்துக்கு போக விடாதபடிக்கு பிறவி முடந்தனையும் கர்த்தர் தொட்டு சுகமாக்கினார். ആ ദൈവാലയത്തിലേക്ക് കടന്നു പോവാൻ കഴിയാത്തവനാ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ ആ മനുഷ്യനെ സൗഖ്യമാക്കുവാൻ நீங்கள் எந்த விசுவாசிக்கிறீங்க? என் மேல் தேவனுடைய வல்லமை இறங்கி கொண்டிருக்கிறது. நான் உணர்ந்து கொண்டிருக்கிறேன். என் அற்புத சுகத்தை தேவன் கொடுக்க போகிறார். നിങ്ങൾ എത്ര പേർ വിശ്വസിക്കാൻ തയ്യാറാണ്? ദൈവത്തിന്റെ ആ മഹത്വം എന്റെ മേൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ സൗഖ്യമാവാൻ പോകുകയാണ്. ഞാൻ അനുഭവത്തിൽ சொல்லுகிறேன். இன்றைய பெற்றுக்கொள்வதற்கு நீங்கள் தயாரானால் அதை நீங்கள் பெற்றுக்கொள்ள போகிறீர்கள். ഞാൻ അനുഭവിച്ചു പറയുകയാണ്. നിങ്ങൾ അത് പ്രാപിക്കാൻ തയ്യാറാണെങ്കിൽ ആ സൗഖ്യം നിങ്ങൾ പ്രാപിച്ചു കടന്നു പോകണേ. அவன் உன்னுடைய சரீரம் கர்த்தருக்காக உபயோகப்படுகிற வாகனம். ഈ നിങ്ങളുടെ ശരീരം ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു വാഹനമാണ്. அவன் கர்த்தருடைய வாகனமாக இருந்த கழுதையை கர்த்தர் எருசலேமிலே கொண்டு போனது போல இன்று கர்த்தருடைய எருசலேமுடைய தேவனுடைய ராஜ்யத்துக்காக இந்த வாகனத்தை கொண்டு போக போகிறார். ആ ദൈവത്തെ വഹിച്ചുകൊണ്ട് കഴുതയെ യെരൂശലേമിലേക്ക് കൊണ്ടുപോയതുപോലെ നമ്മുടെ ദൈവത്തെ വഹിച്ചുകൊണ്ട് നമ്മളെ ദൈവം യെരൂശലേമിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. அவன் கர்த்தர் சொல்லுகிறார். ദൈവം പറയുന്നു உன் பலவீனத்திலே നമ്മുടെ ബലഹീനതയിൽ என்னுடைய பலம் എന്റെ பரிபூர்ணமாய் விளங்கும். എന്റെ കൃപ പരിപൂർണമായിരിക്കുന്നു. ஹல்லேலூயா. உன்னுடைய பலவீனத்திலே നിങ്ങളുടെ ബലഹീനതയിൽ அவன் 2 கொரிந்தியர் 12ஆம் அதிகாரம் 9ஆம் வசனம் சொல்கிறது. அவன் உன்னுடைய பலவீனத்திலே என் பலவீனத்தை குறித்து நான் மிகவும் சந்தோஷப்படுகிறேன். அது பலவீனமாய் இருக்கும்போதே நான் என்னவாய் இருக்கிறேன்? இப்பொழுது பலமுள்ளவனாய் இருக்கிறேன். 10ஆம் வசனம் சொல்லுங்க, படிங்க. அந்தபடி சரி, 9ஆம் வசனம் சேர்த்து படிங்க. அதற்கு அவர் என் கிருபை உனக்கு போதும். என் கிருபை யாருக்கு போதும்? உனக்கு போதும். அவன் கர்த்தர் சொல்ற என் கிருபை എന്റെ കൃപ നിനക്ക് മതി. கிருபை வந்துடுச்சுன்னா அடுத்தது பலவீனத்திலே என் பலம் பூரணமாய் விளங்கும். பூர்ணமாய் விளங்கும். யாருடைய பலம்? கர்த்தருடைய பலம் யார் மேல் பூர்ணமாய் விளங்கும்? உண்மை பூர்ணமாய் விளங்கும். அவன் தேவனுடைய கிருபை உண்மையில் இருக்கிறது என்றால் ദൈവത്തിന് ബദൽ പറയുന്നു എന്റെ കൃപ നിനക്ക് മതി. എന്റെ ശക്തി ബലഹീനതയിൽ பலவீனத்தில் அவன் என்ன நடக்கிறது? എന്ത് നടക്കുന്നു? என் பலம் എന്റെ ശക്തി கொஞ்சமாய் விளங்கும். ஹalleluya. ஆமென். என்னுடைய பலம் എന്റെ ബലം உன்னுடைய பலவீனத்தில் നിങ്ങളുടെ ബലഹീനതയിൽ கொஞ்சமாதான் விளங்கும். കുറച്ചാണ് വരുന്നത്. சத்தத்தோடு சொல்லுங்க. ശബ്ദത്തോടെ പറയുക. சத்தத்தோடு சொல்லுங்க. உங்கள் பலவீனத்தில் என்னுடைய பலம் നിങ്ങളുടെ ബലഹീനതയിൽ എന്റെ ബലം பூர்ணமாய் விளங்கும். തികഞ്ഞു വരുന്നു. 100க்கு 100ஆக விளங்கும். പൂർണ്ണ നൂറായിട്ട് നിലനിൽക്കും. சுகம் என்றால் அது பரிபூர்ண சுகம். സുഖം പ്രാപിച്ചാൽ അത് പരിപൂർണ്ണ സൗഖ്യം. விடுதலை என்றால் பரிபூர்ணமான விடுதலை. വിടുതൽ പരിപൂർണ്ണമായ വിടുതൽ. 18 வருஷம் கூட என்றால் அது that time is closed. ആ 18 വർഷം കൂടാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ക്ലോസ് ആവുകയാണ്. உம்மிட கை என்றால் அது பூர்ணமாக அன்றே முடிந்து விட்டது. വരണ്ട കൈയാണെങ്കിൽ അത് അന്നേ തീർന്നു കഴിഞ്ഞു. ஆமென். because அவன் கர்த்தர் விடுதலை கொடுத்தால் விடுதலை கொடுத்ததுதான். ദൈവം വിടുതൽ കൊടുത്താൽ അത് വിടുതൽ കൊടുത്തതാണ്. பலவீனத்தை தேவனுடைய கிருபை உங்களுக்கு விளங்க போகிறது. നമ്മുടെ ബലഹീന ദൈവത്തിന്റെ ശക്തി നമ്മളിൽ വെളിപ്പെടും. அவர் சொல்லுகிற என்னை குறித்த மேன்மை பாராட்டாதபடிக்கு எனக்குள்ள கர்த்தர் கொடுக்கிற முள்ளுக்காக நன்றி சொல்லுகிறேன். പൗലോസ് പറയുകയാണ് എനിക്ക് പ്രശംസിക്കുവാൻ ഒന്നുമില്ല. ദൈവം ഞാൻ നിഗളിച്ചു പോകാതിരിക്കരുത്. എന്റെ ജനത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ஆமென். அப்படி இருந்தால் கர்த்தர் சொல்லுகிறார் அப்படி ஒரு முள் இருந்தாலும் நான் என்னுடைய கிருபையை கொடுத்திருக்கிறேன். അങ്ങനെ ഒരു ശൂലം എന്റെ മേൽ ഇരുന്നാലും എന്റെ കൃപ ഞാൻ இந்த കൊടുത്തിരിക്കുന്നു. கிருபை உங்களுக்கு பூர்ணமான பலத்தை கொடுக்க போகிறது. ഈ ദൈവത്തിന്റെ കൃപ നമുക്ക് പൂർണ്ണമായി ബലത്തെ കൊടുക്കുന്നു. பிரியமானவர்களே, പ്രിയമുള്ളവരെ, இது சாதாரணமான வசனங்கள் கிடையாது. ഇത് സാധാരണമായ വചനമല്ല. உங்கள் கையில் இருக்கிற வேத புத்தகங்கள்